ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ സുവിശേഷകൻ നമുക്ക് കാണിച്ചു തരുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്, ശിമയോനും അന്നയും. രണ്ടുപേരും വളരെയധികം പ്രത്യേകതകളുള്ളവരായിരുന്നു. ശിമയോൻ കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവിൽ നിന്ന് വെളിപാട് ലഭിച്ചവനായിരുന്നു. അവൻ നിധിമാനായിരുന്നു, പ്രാർത്ഥിക്കുന്നവനായിരുന്നു, വളരെയധികം ദൈവികമായ ഗുണങ്ങളുള്ളവനായിരുന്നു. അവൻ ക്രിസ്തുവിനെ തിരിച്ചറിയുകയാണ്. ഇവനാണ് താൻ ഇതുവരെ കാത്തിരുന്ന രക്ഷകനെന്ന് ശിമയോൻ മനസ്സിലാക്കുകയാണ്. രണ്ടാമത്തെ കഥാപാത്രം അന്നയാണ്. വളരെ കുറച്ച് നാളുകൾ മാത്രമേ അവൾ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം 84 വയസ്സോളം അവൾ ഈ ഭൂമിയിൽ ജീവിച്ചു. പക്ഷേ ഇത്രയും കാലം അവൾ കാത്തിരുന്നത് ഈ രക്ഷകനെയായിരുന്നു. ഇതാ തൻ്റെ മുൻപിൽ ആ രക്ഷകൻ അവതരിക്കുകയാണ്. ശിമയോനും അന്നയും നമ്മുടെ മുൻപിൽ കാത്തിരിപ്പിൻ്റെ പ്രതീകങ്ങളാണ്. ഒന്നും രണ്ടും വർഷങ്ങളല്ല, 84 വയസ്സുവരെ അന്ന ക്രിസ്തുവിനെ കാത്തിരുന്നു. ആർക്കാണ് കാത്തിരിക്കാൻ സാധിക്കുക? കാത്തിരിക്കാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാൻ ശക്തിയുള്ളവർക്കാണ്. ആരാണ് പ്രതീക്ഷിക്കുക? അത് വിശ്വസിക്കുന്നവരാണ്. ആരാണ് വിശ്വസിക്കുക? അവർ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നവരാണ്. എൻ്റെ ദൈവം എനിക്ക് ഹിതകരമായത് ഏറ്റവും മനോഹരമായി പ്രവർത്തിക്കും എന്നുള്ള വിശ്വാസമാണല്ലോ ദൈവപരിപാലനയിലുള്ള ആശ്രയം. ആ ആശ്രയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്കും, ആ വിശ്വാസത്തിൽ നിന്ന് പ്രത്യാശയിലേക്കും, ആ പ്രത്യാശ നൽകുന്ന പ്രതീക്ഷയിലൂടെ കാത്തിരിക്കുന്നവരാകുവാനും ശിമയോനും അന്നയ്ക്കും സാധിച്ചു. എൻ്റെ മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്ന ക്രിസ്തുവിനെ പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു വീഴ്ചയാണ്. ക്രിസ്തുവിൻ്റെ മുഖവുമായി എൻ്റെ മുൻപിലേക്ക് വരുന്ന പലരുമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ കണ്ട ആ യാചകൻ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിരുന്നു. ഇന്ന് എൻ്റെ മുമ്പിൽ സഹായത്തിനായി കൈനീട്ടിയ അയൽവാസി ക്രിസ്തുവായിരുന്നു. ഇന്ന് എൻ്റെ യാത്രയിൽ എൻ്റെ അടുത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ആ സഹയാത്രികൻ ക്രിസ്തുവായിരുന്നു. പക്ഷേ ചുറ്റുമുള്ളവരിൽ ക്രിസ്തുവിനെ കാണുവാൻ എനിക്ക് സാധിച്ചില്ല. രക്ഷയുമായി അവതരിച്ചവനെ രക്ഷകനാണെന്ന് മനസ്സിലാക്കുന്നതിൽ എനിക്ക് വീഴ്ച പറ്റി. എൻ്റെ ആത്മാവിന് രക്ഷ നൽകുന്ന കൂതാശകളെ, എൻ്റെ ജീവിതത്തിന് ഉണർവേകുന്ന ആരാധനയുടെ നിമിഷങ്ങളെ എത്രയോ പ്രാവശ്യമാണ് ഞാൻ അവഗണിച്ചത്. ക്രിസ്തു വരുമ്പോൾ തിരിച്ചറിവുണ്ടാവുക എന്നുള്ളതാണ് അനുഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അടുത്തറിയുവാൻ, ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരുക്കത്തിൻ്റെ, ക്രിസ്തുമസിൻ്റെ സമയം. ചുറ്റുമുള്ളവരിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കുവാൻ പ്രതീക്ഷയോടെ, താല്പര്യത്തോടെ, അതിലുപരി വിശ്വാസത്തോടെ അതിനുവേണ്ടി കാത്തിരിക്കാനും നമുക്ക് സാധിക്കട്ടെ. കാത്തിരിപ്പിൻ്റെ ഒരു ഉത്സവമാണ് ക്രിസ്തുമസ്. കാത്തിരിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ക്രിസ്തുമസ് അർത്ഥമുള്ളതായിട്ട് മാറുന്നുള്ളൂ. കാത്തിരിക്കുന്നവനെ ഒരിക്കലും ഒരു ക്രിസ്തുമസും നിരാശനാക്കുന്നില്ല. നമുക്ക് ക്രിസ്തുമസിൻ്റെ വരവിനായി കാത്തിരിക്കാം. ആ ക്രിസ്തുമസ് എൻ്റെ ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാകട്ടെ.